ഇന്ന് നമ്മൾ ചെയ്യാൻ പോവുക റിയൽ ലൈഫ് മൈക്രോഫോൺ സൗണ്ട് ടെസ്റ്റ് എംഐയുടെ ടൈപ്പ് സി ഇയർഫോണിന്റെ. ഇത് എംഐയുടെ ബേസിക് ബഡ്ജറ്റ് ടൈപ്പ് സി ഇയർഫോൺ ആണ്. ഇതൊരു 600 റുപ്പീസിന്റെ അകം കിട്ടും. സോ ഇത് എങ്ങനെയാണ് ഫോൺ കോൾസിന് വേണ്ടിയിട്ട് പെർഫോം ചെയ്യാൻ പോകുന്നത്, അത് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോവുക. സോ ഇപ്പം ടെസ്റ്റ് വീഡിയോസ് നോക്കാം, അത് കഴിഞ്ഞ് ഇനിയും സംസാരിക്കാം. എന്നാ പോവാം. ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റും. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. കവർ ചെയ്യുന്നുണ്ട്. സോ ഹോപ്പ്ഫുള്ളി അത് വിൻഡിനെ ഒക്കെ ബ്ലോക്ക് ചെയ്യുന്നു. പിന്നെ നിങ്ങൾക്ക് എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാം. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ തന്നെ ഈ മൈക്കിനെ കുറച്ച് കവർ ചെയ്യുന്നുണ്ട്. സോ ഹോപ്പ്ഫുള്ളി അത് എന്റെ ഒച്ചേനെ കുറച്ച് ക്ലിയർ ആക്കും. പിന്നെ നിങ്ങൾക്ക് എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റും. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങള് കാർ ഓടിക്കുമ്പം എംഐയുടെ ടൈപ്പ് സി ഇയർഫോൺ യൂസ് ചെയ്താൽ ഫോൺ കോളിന് വേണ്ടിയിട്ട്. സോ ഈ സിനാരിയോയില് വെളിയിലത്തെ അത്ര ഒച്ച ഒന്നും ഇല്ലായിരിക്കും. പക്ഷെ ബ്ലോവർ ഇപ്പം ഫുൾ ബ്ലാസ്റ്റിലാണ്. സോ അതിന്റെ ഒച്ച വരുന്നുണ്ടായിരിക്കും. കുറച്ചൊക്കെ കാറ്റ് ഈ മൈക്കിനെ ഇരിക്കുന്നുണ്ടായിരിക്കും. ഹോപ്പ്ഫുള്ളി ബാക്ക്ഗ്രൗണ്ടിന്റെ സൗണ്ടും ഈ ബ്ലോവറുടെ സൗണ്ടും കൂടുതൽ ഓവർ പവറിങ് അല്ല. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി വെള്ളത്തിന്റെ അടുത്താണെങ്കിൽ, ഞാനിപ്പം സ്വിമ്മിംഗ് പൂളിന്റെ വെളിയിൽ നിൽക്കുവാണ്. ഇവിടെ 70 വാട്ടർ കോൺസെൻട്രേറ്റ് ഉണ്ട്. ഒത്തിരി വെള്ളത്തിന്റെ സൗണ്ട് ഉണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി ട്രാഫിക്കിന്റെ അടുത്താണെങ്കിൽ, ഞാനിപ്പം സീസൺസ് മോളും അന്നറ മോളിന്റെ അടുത്ത് നിൽക്കുവാണ്. ഇവിടെ ഒത്തിരി ട്രാഫിക് ഉണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി മെഷീനിന്റെ അടുത്താണെങ്കിൽ, ഇപ്പൊ ഞാൻ ആർക്കേഡിലാണ്. ഇവിടെ ഒത്തിരി മെഷീൻ സൗണ്ട് ഉണ്ട്. ഡിഫറെന്റ് വീഡിയോ ഗെയിംസ്, ബോളിംഗ്, അതൊക്കെ അവിടെ സൗണ്ട് ഉണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി ആൾക്കാരുടെ അടുത്താണെങ്കിൽ, ഞാൻ ഇപ്പം ഫുഡ് കോർട്ടിൽ ഇരിക്കുവാണ്. ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ട്. ഡിഫറെന്റ് സൗണ്ട്, മിക്സ്ഡ് സൗണ്ട്സ് ആണ്. ആൾക്കാരുടെ ഒച്ച, പിന്നെ ഒരു ഷോ ഒക്കെ ആകുമ്പോഴൊക്കെ അതിന്റെ സൗണ്ട്, പിന്നെ ഈ ഷോർട്സ് ഉണ്ടാക്കുന്ന ഈ മെഷീൻസിന്റെ സൗണ്ട്, പിന്നെ ആൾക്കാരുടെയും കുട്ടികളുടെ സൗണ്ട് കേൾക്കുന്നു. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. പിന്നെ ബാക്കി സൗണ്ട് ഓവർ പവറിങ്. ഓക്കെ, നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇപ്പം നമ്മൾക്ക് സംസാരിക്കാം എന്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു എന്ന്. സോ ബേസിക്കലി ഏത് സിനാരിയോയിൽ യൂസ് ചെയ്താലും എനിക്ക് ഇതിന്റെ സൗണ്ട് കുറച്ച് മഫിൾഡ് ആയിട്ട് കുറച്ച് ഫീലിംഗ് വന്നു. അത്ര ക്രിസ്പ് ക്ലിയർ അല്ലായിരുന്നു. പിന്നെ നമ്മൾ ഇത് ഒരു ഫോൺ കോൾ ടെസ്റ്റ് ചെയ്യുവാണ്. ഫോൺ കോളിൽ മൈക്ക് കുറച്ച് ഡിഫറെന്റ് ബിഹേവ് ചെയ്യും. മൈക്കിൽ കുറച്ചൊക്കെ നോയ്സ് ക്യാൻസലേഷൻ ഫോൺ തന്നെ ചെയ്യാൻ നോക്കും. സോ നിങ്ങൾ ഐഫോൺ യൂസ് ചെയ്യുവാണോ, ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്യുവാണോ, ഏത് സിറ്റുവേഷനിലും നിങ്ങൾക്ക് കുറച്ചൊക്കെ അത് നോയ്സ് ക്യാൻസലേഷൻ ചെയ്യും. സോ ഇതാണ് നിങ്ങൾക്ക് ഫോൺ കോളിൽ കിട്ടാൻ പോകുന്ന സൗണ്ട്. സ്പെഷ്യലി ബൈക്ക് ടച്ചിൽ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ബാക്കിയെല്ലാം ആവറേജ് ആണ്. പക്ഷെ ഇതൊരു ചീപ്പ് ഇയർഫോൺ ആണ്. ഇതൊരു 500-600 റുപ്പീസിൽ കിട്ടുന്ന ഇയർഫോൺ ആണ്. ഞാൻ വേറെ ബജറ്റ് ഇയർഫോൺസിന്റെയും ടെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്. അതിന്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് ഇടാം. സോ നിങ്ങൾക്ക് അതിന്റെ കൂടെ കമ്പയർ ചെയ്ത് നോക്കാം നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം. പിന്നെ ബജറ്റ് കുറച്ച് കൂട്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അതും ആ വൈഡ് ഇയർഫോണും വാങ്ങിക്കാം. സോ ഇതായിരുന്നു ഫോൺ കോൾ ടെസ്റ്റ്. സോ ഫോൺ കോളിൽ നമ്മൾക്ക് സൗണ്ട് വേറെയാണ് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഇത് ഡയറക്ട്ലി ഫോണിൽ കണക്ട് ചെയ്തിട്ട് റെക്കോർഡ് ചെയ്യുവാണെങ്കിൽ സൗണ്ട് വേറെയാണ്. നിങ്ങൾക്ക് ആ ടെസ്റ്റും കാണണമെങ്കിൽ
കമന്റ് ചെയ്യുക. ഞാൻ ആ ടെസ്റ്റും ചെയ്ത് കാണിക്കാം. എന്നാൽ അത്രേ ഉള്ളൂ ഈ വീഡിയോന് വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഞാൻ പിന്നെ കാണാൻ വരെ ഒരു പുതിയ വീഡിയോ. ബൈ ബൈ.